നമസ്കാരം. പട്ടയഭൂമിയിലെ റിസർവ് ചെയ്ത മരങ്ങൾ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് 2020 ഒക്ടോബർ 24-ന് റവന്യൂ വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ മറവിൽ സംസ്ഥാനത്ത് മുറിച്ചു മാറ്റിയത് 100 കോടിയുടെ മരങ്ങൾ. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള റിസർവ് മരങ്ങളായ ഈട്ടി, തേക്ക് തുടങ്ങിയവയാണ് കടത്തിയത്. 3 മാസത്തിനു ശേഷം റവന്യൂ വകുപ്പ് ഈ ഉത്തരവ് പിൻവലിച്ചു എന്നതാണ് മറ്റൊരു വിചിത്രമായ സംഭവം. അതായത് ചിലർക്ക് പ്രത്യേക സമയത്ത് മാത്രം മരം മുറിക്കാനുള്ള ഉത്തരവ്. വയനാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് വ്യാപകമായി മരം മുറിച്ചത്. വയനാട് മുട്ടിൽ സൗത്ത് വില്ലേജിൽ നിന്ന് മുറിച്ചു കടത്താൻ ശ്രമിച്ച 15 കോടിയോളം രൂപ വില വരുന്ന ഈട്ടിത്തടി മാത്രമാണ് ഇതിൽ പിടിച്ചെടുത്തത്. ഇടുക്കി, തൃശൂർ, എറണാകുളം ജില്ലകളിലാണ് വലിയ തോതിൽ മരം മുറിച്ചു കടത്തിയതെങ്കിലും ഇവിടങ്ങളിലൊന്നും തന്നെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. 101 മരങ്ങളാണ് വയനാട്ടിൽ നിന്ന് മുറിച്ചത്. തൃശൂർ, എറണാകുളം ജില്ലകളിൽ 500 ഈട്ടി, തേക്ക് മരങ്ങളെങ്കിലും മുറിച്ചു കാണുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. അതേസമയം ഇടുക്കിയിൽ ഇതിലും കൂടുതൽ വരുമെന്നും കരുതപ്പെടുന്നു. വയനാട്ടിലെ സത്യസന്ധനായ വനംവകുപ്പ് ഉദ്യോഗസ്ഥനാണ് ഈ തട്ടിപ്പ് കണ്ടെത്തിയത്. അതിനിടെ മുട്ടിൽ മരം വെട്ടിനെ കുറിച്ച് വനംവകുപ്പിന് മൊഴി നൽകിയതിനെ തുടർന്ന് പ്രതികൾ ഭീഷണിപ്പെടുത്തിയതായി പരാതിപ്പെട്ട കരാറുകാരന് പോലീസ് സംരക്ഷണം അനുവദിച്ചിട്ടുണ്ട്. ജീവന് ഭീഷണിയുണ്ടെന്നും കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നതരുടെ പേര് പറയാൻ സമ്മർദ്ദം ചെലുത്തിയെന്നുമാണ് മരം മുറിക്കാൻ കരാറെടുത്ത ബത്തേരി മൂലങ്കാവ് സ്വദേശി ഹംസക്കുട്ടിയുടെ പരാതി. മരം മുറിച്ച ഇനത്തിൽ നൽകാനുള്ള 11 ലക്ഷം രൂപ ഇതുവരെ നൽകിയിട്ടില്ല. മരം മുറിക്ക് അനുമതിയുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് കരാർ നൽകിയതെന്ന് ഹംസക്കുട്ടി പറഞ്ഞു. ഉന്നത രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമൊപ്പമുള്ള ഫോട്ടോകൾ കാണിച്ച് പ്രതികൾ ഭീഷണിപ്പെടുത്തി. അതിനിടെ മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് വൈത്തിരി തഹസിൽദാരുടെ പരാതിയിൽ 68 പേരെ പ്രതി ചേർത്ത് മീനങ്ങാടി പോലീസ് കേസെടുത്തു. ഇതിൽ ആദിവാസികളുമുണ്ട്. ഇവരെയും ചിലർ ചതിക്കുകയായിരുന്നു. ആദിവാസികൾ ഇത് തുറന്നു പറഞ്ഞിട്ടും അവർക്കെതിരെയും കേസെടുത്തു. ഇത് ഉന്നതരെ രക്ഷിക്കാനെന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. മാംഗോ ഫോണിന്റെ പേരിൽ വ്യാജ പ്രചരണം നടത്തിയ അഗസ്റ്റിൻ സഹോദരന്മാരാണ് വയനാട്ടിലെ തട്ടിപ്പിന് പിന്നിലെന്ന് വ്യക്തമാണ്. ഹംസക്കുട്ടിയെ ഭീഷണിപ്പെടുത്തിയതും ഇവർ തന്നെയാണ്. ആദിവാസികളെ കേസിൽ പ്രതിയാക്കുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്താൽ പ്രതിഷേധമുയരും. അതുകൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഈ പഴുതുപയോഗിച്ച് അഗസ്റ്റിൻ സഹോദരന്മാരുടെ അറസ്റ്റ് ഒഴിവാക്കാനാണ് ശ്രമം. അതായത് റവന്യൂ വകുപ്പിലും പോലീസിലും എല്ലാം അഗസ്റ്റിൻ സഹോദരന്മാർക്ക് വലിയ സ്വാധീനമുണ്ട്. പിണറായി വിജയനുമായി കൈകൊടുക്കുന്ന ചിത്രവും മറ്റും കാട്ടിയാണ് ഇവർ ആദിവാസികളെ പറ്റിച്ചത്. മരക്കച്ചവടം ചെയ്ത റോജി അഗസ്റ്റിൻ, സഹോദരൻ ആൻഡോ അഗസ്റ്റിൻ, കർഷകർ എന്നിവർ അടക്കം 42 പേർക്കെതിരെയാണ് വനംവകുപ്പ് കേസെടുത്തിരിക്കുന്നത്. ഭൂമിയുടെ ഉടമസ്ഥരിൽ 15 ആദിവാസി വിഭാഗക്കാരുമുണ്ട്. റോജി തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് മരം കച്ചവടം ചെയ്തതാണെന്ന് ഭൂവുടമകൾ വനംവകുപ്പിന് മൊഴി നൽകിയിട്ടുമുണ്ട്. എന്നിട്ടും ആദിവാസികളെ കേസിൽ പ്രതികളാക്കി. ഇതാണ് ഉന്നതരെ രക്ഷിക്കാനുള്ള നീക്കത്തിന്. ഇതോടെ സാക്ഷികളില്ലാതെ കേസായി ഇത് മാറുകയും ചെയ്യും. കോടതിയിൽ കേസെത്തുമ്പോൾ പ്രതികളാരും തങ്ങളെ പ്രശ്നത്തിലാക്കുന്ന മൊഴികൾ കൊടുക്കില്ല. അങ്ങനെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുകയും ചെയ്യും. 1964 ചട്ടങ്ങൾ പ്രകാരം ഭൂമി പതിച്ചു കിട്ടുന്ന സമയത്ത് വൃക്ഷവില അടച്ച് റിസർവ് ചെയ്ത ചന്ദനം ഒഴികെയുള്ള എല്ലാ മരങ്ങളും കർഷകർക്ക് മുറിക്കാമെന്നായിരുന്നു 2020 ഉത്തരവ്. ഇതിന് ആരുടെയും അനുവാദം വാങ്ങേണ്ടതില്ലെന്നും വ്യക്തമാക്കി. മരം മുറിക്കുന്നത് തടസ്സപ്പെടുത്തിയാൽ ഗുരുതരമായ കൃത്യവിലോപവുമായി കണക്കാക്കി ഉദ്യോഗസ്ഥർക്ക് നേരെ കർശന നടപടി സ്വീകരിക്കുമെന്ന താക്കീതും പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവിലുണ്ടായിരുന്നു. അതേസമയം നടപടിയെക്കുറിച്ചുള്ള ഇത്തരം പരാമർശം സാധാരണ ഉത്തരവുകളിൽ ഉണ്ടാകാറില്ല.